1911 ജൂലൈ മാസം. ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിൽ നിന്ന് മിലാനിലേക്ക് യാത്രക്കാരെ കൊണ്ടുപോകുന്ന ലോക്കോമോട്ടീവും 3 ആഡംബര വാഹനങ്ങളും അടങ്ങുന്ന ഒരു പുതിയ ടൂറിസ്റ്റ് ട്രെയിനിൻ്റെ കന്നിയാത്രയ്ക്കായി സനൈറ്റി റെയിൽവേ കമ്പനി ഒരു പ്രധാന പരസ്യ പ്രചാരണം നടത്തിയിരുന്നു. ലാസിയോ, ഉംബ്രിയ, ടസ്കാനി, എമിലിയ റൊമാഗ്ന, ലോംബാർഡി തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ പോകുന്ന ട്രെയിൻ. എമിലിയയ്ക്കും ലോംബാർഡിക്കും ഇടയിൽ ട്രെയിനിന് 1 കിലോമീറ്റർ നീളമുള്ള ഒരു തുരങ്കത്തിലൂടെ വേണം സഞ്ചരിക്കാൻ. അത് അക്കാലത്ത് ഒരു പർവ്വതത്തിൽ തുരന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കമായി കണക്കാക്കപ്പെട്ടിരുന്നു. കന്നിയാത്രയ്ക്കായി പ്രാദേശിക ഉയർന്ന ക്ലാസ്സിൽ നിന്നും റെയിൽവേ കമ്പനിയിലെ ചില കുടുംബങ്ങളിലെ അംഗങ്ങളിൽ നിന്നും 100 യാത്രക്കാരെ സനൈറ്റി തിരഞ്ഞെടുത്തു. ട്രെയിൻ ഡ്രൈവർമാരും ഓൺ ബോർഡ് ജീവനക്കാരും ഉൾപ്പെടെ മറ്റ് 6 പേർ അവരെ അനുഗമിച്ചു. അങ്ങനെ ആ സമയമെത്തി. സ്റ്റേഷൻ മാസ്റ്ററിൽ നിന്നുള്ള ഗ്രീൻ സിഗ്നൽ. ഒരു ചെറിയ കുതിപ്പോടെ ട്രെയിൻ മുൻപിലേക്ക് നീങ്ങി തുടങ്ങി. യാത്ര മറക്കാനാവാത്ത വിധമാക്കാൻ വയലിനിസ്റ്റ് സൊനാറ്റാസ്, ത്രസിപ്പിക്കുന്ന ഭക്ഷണ വിരുന്നുകൾ, ഷാമ്പയിൻ എന്നിവയും ട്രെയിൻ യാത്രയ്ക്ക് കൊഴുപ്പേകി. തുടക്കയാത്ര തന്നെ തൃപ്തികരമാണെന്ന് തെളിഞ്ഞു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ട്രെയിൻ ടണലിലെത്തി. പുതിയ ട്രെയിൻ തുരങ്കത്തിലൂടെ കടന്നു പോകുന്നത് കാണാൻ പ്രവേശന കവാടത്തിലും പുറത്തു കിടക്കുമ്പോഴും ഒരു ചെറിയ ജനക്കൂട്ടം ഉണ്ടായിരുന്നു അവിടെ. കൂടെയുണ്ടായിരുന്നവരുടെ ആഹ്ലാദത്തിനൊടുവിൽ ട്രെയിൻ തുരങ്ക കവാടത്തിൻ്റെ അടുത്ത് വന്നു. ആദ്യമായി ആ ഇരുട്ടിലേക്ക് കുതിച്ചു കയറി. മറുവശത്ത് കാത്തുനിന്ന ആൾക്കൂട്ടം മണിക്കൂറുകൾ കാത്തിരുന്നിട്ടും ട്രെയിൻ വന്നില്ല. തുരങ്കത്തിൻ്റെ ഉള്ളിൽ വെച്ച് എവിടെയോ അവൻ കാണാതെയായി. ആ ട്രെയിൻ എവിടെ അപ്രത്യക്ഷമായി? ആ യാത്രക്കാർ എവിടെ? കൗതുകത്തിൻ്റെയും അമ്പരപ്പിൻ്റെയും നിമിഷങ്ങൾ നീണ്ടു. സ്ഥലത്ത് പോലീസിനെ വിളിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിരുന്നവർ ഒരു തകരാറുണ്ടെന്ന് കരുതി പരിശോധനയ്ക്കായി തുരങ്കത്തിലേക്ക് പ്രവേശിച്ചു. പക്ഷേ ആ തുരങ്കത്തിൻ്റെ ഇരുട്ടിൽ 2 യാത്രക്കാരെ അല്ലാതെ മറ്റൊന്നും അവർ കണ്ടെത്തിയില്ല. ഞെട്ടിപ്പിക്കുന്ന കാര്യമെന്തെന്നാൽ തീവണ്ടിയുടെ ഒരു തുമ്പ് പോലും അവർക്ക് ലഭിച്ചില്ല. അപകടം നടന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളുമില്ല. റെയിൽവേ കമ്പനിയിലെ ജീവനക്കാരും പാളങ്ങളുടെ ഭാഗം പരിശോധിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ആ 2 പേർക്കും ബോധം വീണ്ടെടുക്കാൻ കുറച്ച് ദിവസമെടുത്തു. അവരിൽ ഒരാൾ വിചിത്രമായ ഒരു റിപ്പോർട്ട് നൽകി. തുരങ്കത്തിലേക്കുള്ള പ്രവേശനത്തിന് തൊട്ടു മുൻപ് ഒരു വിചിത്രമായ ശബ്ദം ഞാൻ കേട്ടു. അതിനുള്ളിൽ ഒരു വിചിത്രമായ വെളുത്ത മൂടൽമഞ്ഞുയർന്നു. അത് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറുവാൻ തുടങ്ങി. അത് എന്നെ വിഴുങ്ങുന്നതിന് മുൻപ് ഞാനും മറ്റു യാത്രക്കാരും പുറകിലത്തെ ബോഗിയിലൂടെ പുറത്തേക്ക് ചാടി. അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. രക്ഷപ്പെട്ട മറ്റൊരാൾക്ക് ഒന്നും തന്നെ ഓർമ്മയില്ല. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ സംഭവിച്ചേക്കാം എന്ന പേടിയിൽ ആ തുരങ്കവും റെയിൽവേ ലൈനും കമ്പനി ബഹിഷ്കരിച്ചു. തുടർന്ന് സംഭവം മറച്ചുവെക്കാൻ സനൈറ്റി റെയിൽവേ കമ്പനി നിരവധി കഥകളും വിദ്യകളും ഉപയോഗിച്ചു. കാരണം ഇതുമൂലം കമ്പനിയുടെ ഭാവിയും ജനങ്ങൾക്ക് അവരുള്ള വിശ്വാസ്യതയും നഷ്ടപ്പെട്ടേക്കാമെന്ന് അവർ ഭയന്നു. എന്നാൽ ഈ നിഗൂഢ സംഭവത്തിന്മേൽ ഒരു മറ സ്ഥാപിക്കുക എന്നത് വളരെ അത്യാവശ്യമായിരുന്നു കമ്പനിക്ക്. തുടർന്ന് 2ാം ലോക മഹായുദ്ധ സമയത്ത് കൂടുതൽ അന്വേഷണം ഉണ്ടാവാതിരിക്കാൻ തുരങ്കത്തിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും തടഞ്ഞു. പുതിയ സനൈറ്റി ടൂറിസ്റ്റ് ട്രെയിനും 104 യാത്രക്കാരും അവരുടെ തിരോധാനവും കാലക്രമേണ ആളുകൾ മറന്നു തുടങ്ങി. പക്ഷേ അവർക്ക് എന്തു സംഭവിച്ചു? കാണാതായ യാത്രക്കാരുടെ ബന്ധുക്കളിൽ ഒരാൾ മൊഡേന മൊനാസ്ട്രിയുടെ മധ്യകാല ചരിത്രത്തിൽ വിചിത്രമായ ഒരു സാക്ഷ്യലേഖനം കണ്ടെത്തി. അതിലൊരു പൈശാചിക ലോകരഥത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. ഈ രഥത്തിൽ നിന്ന് താടിയില്ലാത്ത വിചിത്രമായ കറുത്ത വസ്ത്രം ധരിച്ച പിശാചിൻ്റെ 3 ദാസന്മാർ പുറത്തേക്ക് വന്നു. പിശാചിൻ്റെ ദാസന്മാർ ആശ്രമത്തിൻ്റെ വാതിലിൽ മുട്ടാൻ തുടങ്ങി. എന്നാൽ ശക്തമായ ബോൾട്ടുകൾ അവർക്ക് തകർക്കാനായില്ല. ഒരുപക്ഷെ മധ്യകാലഘട്ടത്തിലേക്ക് സഞ്ചരിച്ച കാണാതായ ട്രെയിൻ ആയിരിക്കുമോ ഈ രഥം? പിന്നീട് മറ്റാരും ഇതുപോലുള്ള കഥകൾ എങ്ങും തന്നെ പറഞ്ഞില്ല. 1908 മെസ്സിന ഭൂകമ്പത്തിൽ ചരിത്രമെഴുതിയ കയ്യെഴുത്തുപ്രതി നശിച്ചുപോയി. യുക്രൈനിയൻ പത്രമായ ഗ്ലോറിയ ഡി സെബാസ്റ്റോപോൾ 1911 സൊനൈറ്റി റോം മിലാനിൻ്റെ ചരിത്രം ഓഗസ്റ്റ് 12, 1992 ലക്കത്തിൽ ഗോസ്റ്റ് ട്രെയിൻ ഓൺ ദി റോഡ്സ് ഓഫ് യുക്രൈൻ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു. ഉക്രൈനിയൻ അക്കാദമി ഓഫ് സയൻസിലെ അസാധാരണ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനായുള്ള കമ്മീഷൻ ചെയർമാനായ വാസിലി ലെസ്ചാറ്റി നിഗൂഢ ട്രെയിനിനെപ്പറ്റി പഠനങ്ങൾ നടത്തി. കാലത്തിനും ശാസ്ത്രത്തിനും അതീതമായി സഞ്ചരിക്കുന്ന നിഗൂഢ ട്രെയിൻ എന്ന ആ വാർത്ത മുൻപോട്ട് വെച്ചത് ലെസ്ചാറ്റിയാണ്.
ചില രേഖകൾ പഠിക്കുന്നതിനിടയിൽ മെക്സിക്കോ സിറ്റിയിൽ നിന്നുള്ള പ്രശസ്ത സൈക്കാട്രിസ്റ്റായ ജോ സാക്സിനോയുടെ ചില നിരൂപണങ്ങൾ അദ്ദേഹം കണ്ടെത്തി. 1840 കാലഘട്ടങ്ങളിൽ മെക്സിക്കൻ തലസ്ഥാനത്തെ മാനസികരോഗ ആശുപത്രിയിൽ 104 ഇറ്റലിക്കാരെ തടവിലാക്കിയിരുന്നു. അവർ വളരെയധികം ഭ്രാന്തമായും വിചിത്രമായുമാണ് പെരുമാറിയത്. അവർ മെക്സിക്കോക്കാരോ സ്പെയിൻകാരോ അല്ല. അവർ ഇറ്റലിയിൽ നിന്ന് ട്രെയിനിലാണ് മെക്സിക്കോയിൽ എത്തിയതെന്ന് അവർ വാദിക്കുന്നു. ഒരു ട്രെയിൻ പുറപ്പെട്ടു, പക്ഷേ റോമിൽ നിന്ന്. ട്രെയിനിൻ്റെ ഒരു തുമ്പും പിന്നീട് ഒരിക്കലും കണ്ടെത്താനായില്ലെന്നും മെക്സിക്കോയിൽ താമസിച്ചതിന് ഡോക്ടർ സാക്സിനോയുടെ കുറിപ്പ് മാത്രമേ ഉള്ളൂ എന്നും പറയുന്നവരുണ്ട്. എന്നാൽ യുക്രൈനിലെ അക്കാദമി ഓഫ് സയൻസിലെ അസാധാരണ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനായുള്ള കമ്മീഷൻ ചെയർമാൻ്റെ അടുത്തേക്ക് മടങ്ങിയ ലെസ്ചാറ്റി നിഗൂഢ ട്രെയിനിൻ്റെ ചുരുളഴിക്കാൻ വളരെ ആവേശത്തിലായിരുന്നു. 1991 സെപ്റ്റംബർ 25 വൈകുന്നേരം മുതൽ ലെസ്ചാറ്റിയും കാണാതെയായി. ഈ സംഭവത്തെ ഇനിയും നിഗൂഢമാക്കുന്ന ചില സംഭവങ്ങൾ പിന്നീടുണ്ടായി. ബാലക്ലാവ എന്ന സ്ഥലത്തെ റെയിൽവേ സിഗ്നൽമാനായിരുന്ന ഉഷ്ടിമുങ്ക പറഞ്ഞത് ഇങ്ങനെയാണ്: പാളങ്ങളില്ലാത്ത ഒരു സ്ഥലത്തുകൂടി ഒരു ട്രെയിൻ വരുന്നു. ലോക്കോമോട്ടീവും 3 ആഡംബര വാഹനങ്ങളുമുള്ള ഒരു ട്രെയിൻ. പിന്നീട് അത് എങ്ങോട്ടോ മിന്നിമറഞ്ഞു. ഞാൻ സംഭവ സ്ഥലത്തേക്ക് വേഗം ഓടിച്ചെന്ന് നോക്കി. ഒരു തുമ്പും ഞാൻ കണ്ടില്ല. പ്രേതമാണോ അതോ സ്വപ്നമാണോ എന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. അതിനുശേഷം പിന്നെയും ഈ സംഭവമുണ്ടായി. 3 പാസഞ്ചർ വണ്ടികളുമായി, ഡ്രൈവറില്ലാത്ത കർട്ടനിട്ട ജനലുകളും തുറന്ന വാതിലുകളുമായി പൊങ്ങിക്കിടക്കുന്നത് പോലെ നീങ്ങുന്ന യുദ്ധത്തിനു മുമ്പുള്ള ഒരു തീവണ്ടി രാത്രിയിൽ പ്രത്യക്ഷപ്പെടുകയും കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്തു. പലതും മോസ്കോയിൽ 1975, 1981, 1986 കാലഘട്ടങ്ങളിൽ ഇത് സംഭവിച്ചിരുന്നു. ചെർണോബിലിൽ ആണവ നിലയത്തിലെ അപകടത്തിന് തൊട്ടു മുൻപ് നോർവേയിൽ ബാൽക്കണിൽ, വീണ്ടും 1986 ചാനൽ ടണലിലും മറ്റു സ്ഥലങ്ങളിലും പല സമയങ്ങളിലും. ഒരുപക്ഷെ കാലത്തിനും സമയത്തിനും അധീനമായി ടൈം ട്രാവൽ ചെയ്തതായിരിക്കുമോ ആ ട്രെയിൻ? എവിടെയാണ് ആ 104 യാത്രക്കാർ? അവർക്കെന്തു സംഭവിച്ചു? ഇനിയും ചുരുളഴിയാത്ത നിഗൂഢതയുമായി